ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സിയ ഫുഡ് ആൻഡ് ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നെടുങ്കയത്തേക്കാണ്. ബ്രിട്ടീഷുകാർക്ക് പോലും കീഴടക്കാൻ പറ്റാത്ത ഒരു സ്ഥലമായിരുന്നു നെടുങ്കയം. അതിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. അതിന് കുറുകെ 2 ഗർഡർ പാലങ്ങളുണ്ട്. അത് പണ്ട് ബ്രിട്ടീഷുകാർ അവർ തേക്കും ഇതൊക്കെ ഇവിടുന്ന് കടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട പഴയ പാലമാണ്. ഈ പാലം ഇപ്പോഴും നല്ല ഉറപ്പുള്ള നല്ല അടിപൊളി പാലം തന്നെയാണ്. ഇപ്പോൾ ഒരു കേടും സംഭവിക്കാത്തൊരു പാലം തന്നെയാണത്. പിന്നെ അവിടെ ഒരു ഏറ്റവും നല്ല രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് ഈ കാടിനുള്ളിലൂടെ കുറച്ച് യാത്ര ഉണ്ട്. അത് ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. ഇവിടെ ഈ കാടിൻ്റെ ഈ അടുത്ത എല്ലാ പ്രദേശങ്ങളിലും ആന എപ്പോഴും വരാറുണ്ട്. പക്ഷെ നമ്മൾ പോയ സമയത്ത് ആനയൊന്നും നമ്മൾ കണ്ടില്ല. സന്ദർശകർക്കുള്ള ടൈം ഇവിടെ വൈകുന്നേരം 4 മണി വരെയാണ്. പിന്നെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഡോസൺ സാഹിബിൻ്റെ കല്ലറയാണ്. നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് പോവാം. ബ്രിട്ടീഷ് ഫോറസ്റ്റ് എഞ്ചിനീയർ ആയിരുന്നു ഇദ്ദേഹം. ഇവിടെ പോയാലൊന്നും അറിയാത്ത ആളുകളൊന്നും ഇറങ്ങാൻ പാടില്ല. കാരണം വെച്ചാൽ ഭയങ്കര കയം ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപകടം ഈ സാഹിബിനും ഇവിടുന്ന് തന്നെയാണ് അപകടം സംഭവിച്ചത്. പിന്നെ ഇവിടുത്തെ നദിക്കൊരു പ്രത്യേകത ഉണ്ട്. സൂര്യാസ്തമയ സമയത്ത് ഒരു സ്വർണ്ണ നിറമായിട്ട് കാണപ്പെടും. അത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. സൂര്യാസ്തമയ സമയത്തല്ലെങ്കിലും പിന്നെ അല്ലാത്ത സമയങ്ങളിൽ തന്നെ ഇവിടുത്തെ കല്ലുകൾ, പോയങ്കല്ലുകളൊക്കെ നല്ല രസമാണ് കാണാൻ. കാടിനെയും പ്രകൃതിയെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തുകൊണ്ടും വന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണം.